Hi friends, Myelectro YouTube ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ ഇന്നൊരു ടിവിയുടെ ബാക്ക്ലൈറ്റ് മാറ്റാൻ പോവാണ്. ഇതിന്റെ ബാക്ക്ലൈറ്റ് കംപ്ലൈന്റ് ആണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിന്റെ ഓഡിയോ മാത്രം കേൾക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് ഇത് റിപ്പയർ ചെയ്യാൻ പോവാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ അടിച്ച് ഒന്ന് സപ്പോർട്ട് അറിയിക്കുക. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇതിന്റെ ഫ്രെയിമിലുള്ള സ്ക്രൂ ആദ്യം തന്നെ ഊരിയെടുക്കാം. അതിനുശേഷം ബാക്കിലത്തെ പോർഷനിലെ സ്ക്രൂ ഊരാം. സ്ക്രൂ എല്ലാം ഊരിയതിന് ശേഷം നമുക്കിതിൻ്റെ ബാക്കിലത്തെ പോർഷൻ മാത്രം മെല്ലെ ഇങ്ങനെ പൊക്കിയെടുക്കാം. സ്ക്രൂ എല്ലാം ഊരിയെന്ന് ഉറപ്പ് വരുത്തണം. മദർ ബോർഡിലെ ഈ വയറ് പോകുന്നതാണ് ബാക്ക് ലൈറ്റിലോട്ട്. അപ്പോൾ നമുക്ക് മൾട്ടിമീറ്റർ വെച്ചിട്ട് ഇതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ആദ്യം തന്നെ വോൾട്ടേജ് കറക്റ്റ് ആണോ എന്ന്. ഇതിൻ്റെ ബാക്ക് ലൈറ്റ് മാറ്റേണ്ടതുള്ളതുകൊണ്ട് പാനലും എടുക്കണം. അപ്പോൾ നമുക്ക് ഈ LVDS കേബിളും കൂടെ റിമൂവ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഫ്രണ്ടിലുള്ള ഫ്രെയിമേലുള്ള ഇതിൻ്റെ സ്വിച്ചിൻ്റെ കേബിളും റിമൂവ് ചെയ്യാൻ മറക്കരുത്, കാരണം അത് വലിഞ്ഞ് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. ഇത്രയും ചെയ്തതിന് ശേഷം ഫ്രെയിമിൻ്റെ സ്ക്രൂവും കൂടെ നമുക്ക് അഴിക്കാം. ഫ്രെയിമിലുള്ള എല്ലാ സ്ക്രൂവും ഊരിയതിന് ശേഷം മാത്രം ഫ്രെയിം പൊന്തിക്കുക, ഇല്ലെങ്കിൽ പാനൽ ബെൻഡായിട്ട് പൊട്ടാൻ ചാൻസ് ഉണ്ട്. എല്ലാം ഊരിയതിന് ശേഷം നമുക്ക് ഫ്രെയിം പൊന്തിച്ചെടുക്കാം. ഫ്രെയിം എടുത്തതിന് ശേഷം ഇതിൻ്റെ പാനൽ നമുക്ക് ശ്രദ്ധിച്ചെടുത്ത് എവിടെയെങ്കിലും സുരക്ഷിതമായ സ്ഥാനത്ത് കൊണ്ടുവെക്കാം. ബാക്ക് ലൈറ്റിൻ്റെ സ്പോട്ട് അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ടെഫ്ലോൺ ഷീറ്റാണിത്. അപ്പോൾ ഈ ടെഫ്ലോൺ ഷീറ്റ് ഊരാൻ വേണ്ടിയിട്ട് ഈ ക്ലിപ്പ്, അതായത് ഈ ഫ്രെയിമിലുള്ള ക്ലിപ്പ് എടുത്തതിന് ശേഷം നമുക്ക് ടെഫ്ലോൺ ഷീറ്റ് എടുക്കാം. ഫ്രെയിം ഒരു ചെറിയൊരു ക്ലിപ്പാണ്. ആ ക്ലിപ്പ് ചെറിയൊരു സ്ക്രൂ ഡ്രൈവർ കൊണ്ട് മെല്ലെ ഇങ്ങനെ പൊക്കിയാൽ അങ്ങ് പോരും. പൊട്ടിപ്പോകാതെ നോക്കണം. പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് ഫിറ്റ് ആവില്ല. അപ്പോൾ അത് ശ്രദ്ധിക്കുക. നാല് സൈഡിലെ ക്ലിപ്പ് എടുത്തതിന് ശേഷം ഇതിൻ്റെ ടെഫ്ലോൺ ഷീറ്റ് നമുക്ക് പൊക്കിയെടുക്കാവുന്നതാണ്. ടെഫ്ലോൺ ഷീറ്റിൻ്റെ തൊട്ട് താഴെ തന്നെ കാണുന്നതാണ് ബാക്ക് ലൈറ്റ്. ബാക്ക് ലൈറ്റിൽ ഇത്രയും ബാക്ക് ലൈറ്റിൽ ഏതെങ്കിലും ഒരു ബാക്ക് ലൈറ്റ് പോയിട്ടുണ്ടെങ്കിൽ ഒരു സെക്ഷൻ എടുക്കൂല. ആ സെക്ഷൻ എടുക്കാത്തതുകൊണ്ട് ടോട്ടൽ ബാക്ക് ലൈറ്റ് കത്തൂല. അപ്പോൾ നമുക്ക് മൾട്ടിമീറ്ററോ LED ടെസ്റ്ററോ വെച്ചിട്ട് നമുക്ക് അത് പോയിട്ടുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഈ LED സ്ട്രിപ്പിൽ സോൾഡറിങ് ഒന്നുമില്ല, ജസ്റ്റ് ക്ലിപ്പാണ്. അതായത് നെഗറ്റീവും പോസിറ്റീവും പൊളാരിറ്റി നോക്കി കറക്റ്റായിട്ട് ക്ലിപ്പ് ചെയ്താൽ മാത്രം മതി, അല്ലെങ്കിൽ ബാക്ക് ലൈറ്റ് കംപ്ലൈൻ്റ് ആകാൻ ചാൻസ് ഉണ്ട്. പവർ സപ്ലൈനുള്ള കണക്ഷൻ ആദ്യം തന്നെ റിമൂവ് ചെയ്ത് കളയാം. അതിനുശേഷം പുതിയ ബാക്ക് ലൈറ്റ് എടുക്കുക. പുതിയത് ഞാൻ 3 സ്ട്രിപ്പ് മാറ്റുന്നുണ്ട്. 3 സ്ട്രിപ്പും അതായത് ഹോൾസിന് കണക്കാക്കി വെച്ചതിന് ശേഷം മദർ ബോർഡിൽ കണക്ട് ചെയ്ത് നമുക്കൊന്ന് ഓണാക്കി നോക്കാം. ഏതെങ്കിലും ഒരു LEDയോ ഏതെങ്കിലും ഒരു സ്ട്രിപ്പോ കത്താതിരിക്കുകയോ ബ്രൈറ്റ് കുറഞ്ഞ് കത്തുവോ എന്നൊക്കെ ശ്രദ്ധിക്കണം. അതൊക്കെ കംപ്ലൈൻ്റ് ആകാൻ ചാൻസ് ഉണ്ട്. അതിനുശേഷം ടെഫ്ലോൺ ഷീറ്റും കൂടെ വെച്ചിട്ട് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അതായത് ഏതെങ്കിലും ഒരു ഭാഗത്തോട് സ്പോട്ട് അടിക്കുന്നുണ്ടോ എന്ന്. സ്പോട്ട് അടിക്കുന്നുണ്ടെങ്കിൽ പാനൽ വെച്ച് കഴിഞ്ഞാൽ അതിൽ എടുത്ത് കാണും. അപ്പം അന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക. കുഴപ്പമൊന്നുമില്ലെങ്കിൽ ഇങ്ങനെ നല്ല തെളിഞ്ഞ് കാണാം. അതിനുശേഷം നമ്മൾ എങ്ങനെ റിമൂവ് ചെയ്തെടുത്തോ അതുപോലെ തന്നെ ഇടുക. അതായത് ടെഫ്ലോൺ ഷീറ്റ് അതിൻ്റെ മേലെ ഫ്രെയിം സെറ്റാക്കുക. ഫ്രെയിം സെറ്റാക്കിയതിന് ശേഷം മാത്രം പാനൽ അതിൻ്റെ മേലിടുക, അല്ലെങ്കിൽ പാനൽ ബെൻഡായി പോകാൻ ചാൻസ് ഉണ്ട്. പാനൽ കറക്റ്റ് പൊസിഷനിൽ വെച്ചതിന് ശേഷം അതിൻ്റെ ഫ്രെയിമിലുള്ള ക്ലിപ്പ് കണക്ട് ചെയ്യുക. ഇതൊന്ന് കണക്ട് ചെയ്യാൻ മറക്കരുത്, കാരണം അല്ലെങ്കിൽ റിമോട്ട് സെൻസർ എടുക്കില്ല. അതിനുശേഷം ഏറ്റവും ടോപ്പിലുള്ള ഫ്രെയിമും നമുക്ക് വെക്കാം. അതിനുശേഷം LVDS കേബിള് സ്കൈറൽ ബോർഡിലോട്ട് കണക്ട് ചെയ്യാം. അതിനുശേഷം സ്ക്രൂ ഇടാം. സ്ക്രൂ എന്ന് പറഞ്ഞാൽ ഏറ്റവും ഫ്രെയിമിലെ ആദ്യം സ്ക്രൂ ഇടുക. അതിനുശേഷം മാത്രം ബാക്ക് പോർഷനിൽ സ്ക്രൂ ഇടുക.
അതിനുശേഷം നമുക്ക് ടി വി ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല അടിപൊളിയായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. വേറെ വിഷയമൊന്നുമില്ല, സ്പോട്ടും അടിക്കുന്നില്ല, ഒരു വിഷയവുമില്ല.